പൗരത്വ ബിൽ കത്തിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബില്ല് കത്തിച്ചാണ് പ്രവർത്തകർ അമർഷം രേഖപ്പെടുത്തിയത്. ചടങ്ങിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കാളികളായി. വടകര അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് ബിൽ കത്തിച്ചത്. മതം മാനദണ്ഡമാക്കി പൗരത്വം നിർണയിക്കാനുള്ള നിയമം രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള RSS അജണ്ടയുടെ ഭാഗമാണെന്ന് കോൺഗ്രസ് നേതാവ് രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ നിരവധി പ്രവർത്തകർ പങ്കാളികളായി. മതത്തിന്റെ പേരിൽ വേർതിരിവുകൾ ഉണ്ടാക്കി ഈ രാജ്യത്തെ ജനങ്ങളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ഹിന്ദു വർഗീയ ഫാസിസം നടപ്പിലാക്കുവാനുള്ള നരേന്ദ്രമോദിയുടെ നയങ്ങൾക്കെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് സമരമുഖത്താണ്. രണ്ടു ദിവസമായി നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങളെ ഈ രാജ്യത്ത് നിന്ന് നാടുകടത്തുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് നരേന്ദ്രമോദിയും അതുപോലെ BJP ഗവൺമെന്റും. ഈ ഗവൺമെന്റിനെതിരായി ശക്തമായി പ്രതികരിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് ആമുഖമായി ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്ത് ജനിച്ചു വീണ ഓരോ പൗരനും ഹിന്ദുവായാലും മുസൽമാനായാലും പാഴ്സിയായാലും സിഖുകാരനായാലും ജൈനനായാലും അവൻ ഈ രാജ്യത്തിന്റെ മക്കളാണെന്നുള്ള ബോധം നരേന്ദ്രമോദിക്കുണ്ടാവണം. നരേന്ദ്രമോദി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പാർട്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. ഈ രാജ്യത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ഇന്ത്യയിലെ സിഖുകാരൻ, ഇന്ത്യയിലെ ഹിന്ദു മതക്കാരൻ, ഇന്ത്യയിലെ ജൈനൻ, മറ്റ് മുസ്ലിം മതക്കാരുൾപ്പെടെയുള്ള ഈ രാജ്യത്തെ ജനങ്ങളെ ഒരു മാലയിൽ ചേർത്ത മുത്തുകളെ പോലെ ഒന്നായി കണ്ടുകൊണ്ട് ഈ രാജ്യത്തെ സമ്പത്തായി ഈ രാജ്യത്തെ ജനങ്ങളെ കണ്ടുവരുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.